ശ്രീപരീക്ഷത്തൊരു ചോദ്യം ചോദിക്കാമ, ശുഭ്രം ശുഭപ്രംശോട, എന്താ ധർമ്മ സംസ്ഥാപനത്തിൽ വന്ന ശ്രീകൃഷ്ണ ഭഗവാൻ പരസ്ത്രീകളുമായിട്ട് രമിച്ചു എന്നല്ലേ പറഞ്ഞത്? എന്താ ഇതിൻ്റെ രഹസ്യം എന്ന് പറഞ്ഞത്? ശുഭപരമർശ അതിന് മറുപടി ആദ്യം കൊടുക്കുന്നത്, മഹാത്മാക്കളിൽ ദോഷദൃഷ്ടി വരരുത്, മഹാത്മാക്കളിൽ കുറ്റം കാണാൻ പാടില്ല, ഇതാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത് പറഞ്ഞിരിക്കുന്നത്, ഈ കാളകൂട വിഷം ശങ്കരന് കഴിച്ചാൽ ശങ്കരനെ അത് നശിപ്പിക്കില്ല, മറ്റുള്ളവർ കണ്ടാൽ നശിക്കും എന്നാണ്. അതുകൊണ്ട് ഈ രാസലീല കൃഷ്ണനെ നശിപ്പിക്കാൻ പോകുന്നില്ല, മറ്റുള്ളവർ ഇന്നലെ ഇറങ്ങിപ്പതപ്പെടരുത്, കൃഷ്ണനായിട്ട് അഭിനയിക്കരുത്, മനസ്സിൽ പോലും വിചാരിക്കരുത്. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത് അടുത്തത്? കൃഷ്ണനും ഗോപസ്ത്രീയും രണ്ടല്ല, കൃഷ്ണനും ഗോപസ്ത്രീയും ഗോപസ്ത്രീയുടെ ഭർത്താവും മൂന്നല്ല, ഒന്ന് തന്നെ. കൃഷ്ണനും ഈ ലോകത്തിലുള്ള സകല പദാർത്ഥങ്ങളും പലതല്ല, ഒന്ന് തന്നെ. അത് പിന്നെ വത്സസ്തേയത്തിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്നർത്ഥം, തന്നിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ല, ഈ ലോകത്തിൽ എത്ര രൂപങ്ങളുണ്ടോ അതൊക്കെ ആ സർവേശ്വരൻ്റെ രൂപം തന്നെയാണ് എന്നുള്ളതാണ് ആ ബോധം. അപ്പം ആദ്യം എന്താ പറഞ്ഞിരിക്കുന്നത്? മഹാത്മാക്കളിൽ ദോഷദൃഷ്ടി നിൽക്കാൻ പാടില്ല, അതുകൊണ്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അനുകരിക്കാൻ പോകരുത്, പ്രത്യേകിച്ചും ശ്രീകൃഷ്ണ ഭഗവാൻ ചെയ്ത കാര്യങ്ങൾ അനുകരിക്കാൻ പോകരുത്. ശ്രീരാമചന്ദ്രൻ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അനുകരിച്ചോളൂ, ഒരു അബദ്ധവും വരില്ല. ഇവിടെ ഇപ്പം ശുഭബ്രഹ്മർഷി പറഞ്ഞിരിക്കുന്നത് മഹത്തുക്കൾ ദോഷദൃഷ്ടി വരരുത്, പിന്നെ കാളകൂട വിഷം ശങ്കരന് വിഷമല്ല, അതുകൊണ്ടാണ് അദ്ദേഹം അത് പാനം ചെയ്തിരിക്കുന്നത്. ഈ രാസലീല കൃഷ്ണന് വിഷമല്ല, പക്ഷേ മറ്റുള്ളവർ കൃഷ്ണൻ, കൃഷ്ണൻ സർവേശ്വരനാണ്, സർവാന്തര്യാമയാണ്, കൃഷ്ണനെ വിട്ട് വേറൊരു വസ്തുവില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് കൃഷ്ണന് അദ്വൈതഭാവമാണ് അവർക്ക്. അതുകൊണ്ട് ഇനി ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ സംശയം നിവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. ശ്രീപരീക്ഷത്തിന് തന്നെ തോന്നി ആ രീതിയിലാണ് ഇത് വർണ്ണിച്ചിരിക്കുന്നത്. ശരിക്ക് പിന്നെ വാത്സ്യായന മഹർഷിയുടെ കാമസൂത്രം അനുസരിച്ചിട്ട് തന്നെയാണോ എന്ന് തോന്നും ഇതിൻ്റെ രംഗസംവിധാനം കണ്ടു കഴിഞ്ഞാൽ. പണ്ട് എല്ലാ ശാസ്ത്രങ്ങളും ആചാര്യന്മാർ പഠിക്കുമല്ലോ എന്നുള്ളത്. അപ്പോൾ ശൃംഗാരചേതസ്സുകളെ ഇതിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഭാവങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഒടുവിൽ ഇത് പറഞ്ഞിരിക്കുന്നത് ഇതല്ല ഇവിടെ നിൽക്കുന്നത്, ജീവ ഈശ്വര്യ ജീവനും ഈശ്വരനും തമ്മിലുള്ള ഐക്യമാണ്, ജീവാത്മാവാണ്, ജീവാത്മാവിനാണ് നാനാത്വമുള്ളത്, പരമാത്മാവ് ഒന്നേ ഉള്ളൂ, പരമാത്മാവ് എന്ന കൃഷ്ണനുമായിട്ട് ജീവാത്മാക്കളെ ഒന്നാവുന്നതായ കഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം ഇവിടെ ഭേദബുദ്ധിയല്ല അഭേദബുദ്ധിയാണ്, ഭേദബുദ്ധി വരുമ്പോഴാണ് ശരീരബോധം ഉണ്ടാകുന്നത്. അപ്പോൾ ആ ശരീരബോധത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കഥ പറഞ്ഞിരിക്കുന്നത്. രാസലീല കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗോപന്മാരെ അംബികാവനത്തിൽ ഉത്സവം ആഘോഷിക്കാൻ പോകുന്നതായ കഥയാണ്. അവരെല്ലാം അംബികാവനത്തിൽ പോയിട്ട് പാർവതി പരമേശ്വരന്മാരെയൊക്കെ പൂജിക്കുന്നു. പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിയിൽ അവിടെ തന്നെ കിടക്കുകയാണ്. ഇപ്പോഴാണ് രാത്രിയിൽ നന്ദഗോപര് ഒരു പെരുമ്പാമ്പ് വന്നു പിടിച്ചു വിഴുങ്ങാൻ തുടങ്ങുന്നത്. പെരുമ്പാമ്പിൻ്റെ പിടിയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ പാമ്പിനെ അടിക്കാനും തീക്കൊള്ളി കൊണ്ട് കുത്താനുമൊക്കെ തുടങ്ങുന്നതാണ്. ഈ പാമ്പിൻ്റെ പിടി വിടുന്നില്ല എന്നാണ്. രാമൻ്റെയും കൃഷ്ണൻ്റെയും പേര് വിളിച്ച് നിലവിളിച്ചു, ഭഗവാനെ വിളിച്ചു എന്നാണ്. ഭഗവാന്റെ പാദസ്പർശം ഉണ്ടായതോട് കൂടിയിട്ട് ആ പെരുമ്പാമ്പ് പെരുമ്പാമ്പല്ലാതായി തുടങ്ങി. സുദർശനെന്ന് പറഞ്ഞിരിക്കുന്നതായ ഒരു വിദ്യാധരനെ കിട്ടി തുടങ്ങണം. ഉടനെ ഭഗവാൻ ഇവനോട് ചോദിക്കുന്നുണ്ട്, എന്താ നിനക്കിങ്ങനെ നീചമായിട്ടുള്ള ഈ ശരീരം കിട്ടാൻ കാരണം? ഉടനെ അതിന് മറുപടി പറയുകയാണ്, ഞാൻ വിരൂപനായിരിക്കുന്ന അങ്കിരസ് മഹർഷിയെ ആക്ഷേപിച്ചു എന്നുള്ളത്. താൻ സുദർശനം തന്ന സ്വരൂപനായിട്ടാണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ സ്വരൂപനായിട്ടാണ് ഇരിക്കുന്നത്. തൻ്റെ രൂപത്തിലുള്ള അഹങ്കാരം കൊണ്ടും, വിദ്യാധരനാണല്ലോ, തനിക്ക് വിദ്യ ഉണ്ടെന്നുള്ളതായ ആ ഭാവം കൊണ്ടും
ഒരാളെ നശിക്കാൻ നല്ല രൂപവും വിധിയും കൂടെ വന്നാൽ മതി. ഇത് രണ്ടും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അഹങ്കാരം നല്ലവണ്ണം ഉണ്ടാവണം. ഇത് രണ്ടും വന്നു കഴിഞ്ഞിരിക്കുന്ന ഈ വിദ്യ തരുന്നത്. അതുകൊണ്ടാണ് അംഗിരസ മഹർഷിയെ ആക്ഷേപിക്കാൻ തോന്നിയത്. അതുകൊണ്ട് കിട്ടിയതാണ് ഈ പെരുമ്പാമ്പിൻ്റെ ശരീരം. ഭഗവാന്റെ പാദസ്പർശം, ഭഗവാന്റെ പാദസ്പർശം എല്ലാ മംഗളങ്ങളെയും ഇല്ലാതാക്കുന്നതാണ്, എല്ലാ പാപവാസനകളെയും നശിപ്പിക്കുന്നതാണ്. അപ്പം അങ്ങനെ ആണ് അവൻ്റെ കഥ. ഭഗവാനെ സ്തുതിച്ച് നമസ്കരിച്ചതിന് ശേഷം വിദ്യാധരൻ വിദ്യാധരൻ്റെ ലോകത്തിലേക്ക് പോയത്. പിന്നെ ഒരു ദിവസം ആമലഭദ്രരാമസ്വാമികളും അതുപോലെ ഭഗവാനും കൂടിയിട്ട് രാസലീല പോലെയുള്ളതായ ലീല നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കുബേരൻ്റെ ഒരു ദാസനായിട്ടുള്ള ശംഖചൂഡനോട് വരുന്നുണ്ട്. ശംഖചൂഡൻ വന്നിട്ട് സ്ത്രീകളെ അപഹരിച്ചുകൊണ്ട് പോവുക ചെയ്തതാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ ശംഖചൂഡൻ്റെ പിന്നാലെ പോയി സ്ത്രീകളെ മോചിപ്പിക്കുന്നു, ശംഖചൂഡനെ നിഗ്രഹിക്കുന്നു, അവൻ്റെ ശിരസിലുള്ളതായ ആ രത്നത്തെ അപഹരിച്ചിട്ട് ഭഗവാന്റെ പാദത്തിൽ കൊണ്ട് ബലഭദ്രരാമസ്വാമികളുടെ പാദത്തിൽ കൊണ്ട് സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അത് കഴി തലയിൽ രത്നമെന്ന് പറഞ്ഞാൽ വിവേകമാണ് എന്നുള്ളത്. പിന്നെ പെരുമ്പാമ്പെന്ന് പറഞ്ഞതായ തമോ ഗുണമാണ്. തമോ ഗുണമെന്ന് പറഞ്ഞ വിഷയങ്ങളിലുള്ളതായ ആസക്തിയാണ്. ആ വിഷയാസക്തിയെ ജയിക്കണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ പാദസ്പർശം അത്യന്താപേക്ഷിതമാണെന്നുള്ള കാര്യമാണ് ഈ പെരുമ്പാമ്പിൻ്റെ അല്ലെങ്കിൽ സുദർശൻ്റെ കഥയിൽ കൂടി പറഞ്ഞിരിക്കുന്നതാണ്. പിന്നെ ശംഖചൂഡൻ ധനമതത്തിൻ്റെ കാര്യമാണ്. സൗന്ദര്യമതം, വിദ്യാമതം, കുബേരൻ്റെ ദാസൻ എന്ന് പറഞ്ഞാൽ ധനത്തിലുള്ള മതമാണ്. ആ ധനമതം വന്നു കഴിഞ്ഞാലും എന്തും ചെയ്യാമെന്നുള്ളതായ ഒരു ഭാവമാണ്. അതുകൊണ്ടാണ് ഭഗവാന്റെയും ബലഭദ്രരാമസ്വാമികളുടെയും സാന്നിധ്യത്തിൽ വെച്ചിട്ട് അവരോടുകൂടി ലീലയാടിക്കൊണ്ടിരുന്ന സ്ത്രീകളെ അപഹരിക്കാൻ പോയത്. അപ്പം ഈ മൂന്ന് മതവും ഈശ്വര സാക്ഷാത്കാരത്തിന് തടസ്സമായിട്ടുള്ളതാണ്. ധനത്തെക്കുറിച്ചായാലും കൊള്ളാം, വിദ്യയെക്കുറിച്ചായാലും കൊള്ളാം, തൻ്റെ സ്വരൂപത്തെക്കുറിച്ചായാലും കൊള്ളാം, തൻ്റെ സ്വരൂപമല്ല സ്വരൂപത്തെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ സൗന്ദര്യത്തെ കുറിച്ചിട്ടുള്ളതായ ആ ഭാവം കാണിക്കുന്നു. പിന്നെ യുഗളഗീതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാവമാണ്. ഗോപസ്ത്രീകൾ ഭഗവാൻ കാട്ടിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പശുക്കളെയും പശുക്കുട്ടികളൊക്കെ മേയ്ക്കാൻ പോയി കഴിഞ്ഞാൽ ആ കാട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ കാട്ടിലെ ഭഗവാന്റെ വീണുഗാനം, വീണുഗാനത്തിനൊപ്പിച്ചിട്ടുള്ളതായ മറ്റ് നൃത്തവിശേഷങ്ങൾ, ആ നൃത്തവിശേഷങ്ങൾ കണ്ടാനിക്കുന്നതായ മാൻപേടകൾ, അതുപോലെ മയിലുകൾ, മറ്റുള്ള പക്ഷികൾ, അവർക്കൊക്കെ ഭഗവാനെ ആസ്വദിക്കാവുന്നത് പോലെ തങ്ങൾക്കാവില്ലല്ലോ എന്നുള്ളതായ മനസ്താപത്തോട് കൂടിയിട്ടാണ് ഈ ഗോപസ്ത്രീകൾ യുഗളഗീതം എന്ന് പറഞ്ഞിരിക്കുന്നതായ ഭാവം വരുന്നത്. അല്ലെങ്കിൽ സമാധിയിൽ നിന്ന് ഉണർന്നിട്ടുള്ളതായ അനുഭവത്തെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് വരുന്ന കഥ അരിഷ്ടാസുരവധമാണ്. അരിഷ്ടകൾ എന്ന് പറഞ്ഞാൽ ക്ലേശങ്ങൾ. ക്ലേശങ്ങൾ യോഗശാസ്ത്രം പറയുന്നത് ക്ലേശങ്ങൾക്കൊക്കെ മൂലമായിരിക്കുന്ന വിദ്യയാണ്. പിന്നെ അഹങ്കാരമാണ്, രാഗദ്വേഷമാണ്, മരണഭയമാണ്. അപ്പം ഈ ക്ലേശങ്ങളെ നശിപ്പിക്കലാണ് അരിഷ്ടാസുരവധം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു കാളയുടെ രൂപത്തിലാണ് അരിഷ്ടാസുരൻ വരുന്നത്. കംസന്റെ ആളാണ്. വൃന്ദാവനത്തിലെ രാമകൃഷ്ണന്മാര് ദേവകിയുടെ ഏഴാമത്തെയും എട്ടാമത്തെയും പുത്രന്മാരാണ് എന്നുള്ളതിന് ധാരാളം തെളിവുകൾ കിട്ടി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഈ അരിഷ്ടാസുരൻ്റെതായിട്ടുള്ള പുറപ്പാടാണ്. വലിയൊരു കാളയുടെ രൂപത്തിൽ വന്നിട്ട് കൊമ്പുകൊണ്ട് ആകാശത്തിലുള്ള മേഘങ്ങളെയൊക്കെ ശരിക്കും ചിന്ന ഭിന്നമാക്കിയിട്ട് അതുപോലെ കൊമ്പുകൊണ്ട് പർവ്വതനിരകളെയൊക്കെ കുത്തിപ്പഴക്കി വാലുകൊണ്ടടിച്ച് അതുകൊണ്ട് കുളമ്പടി കൊണ്ട് ഭൂമിക്ക് കുലുക്കമുണ്ടാക്കി അങ്ങനെ മൂത്രിച്ചു കൊണ്ടാണ് ഈ കാള വൃന്ദാവനത്തിലേക്ക് വരുന്നത്. ഇവൻ്റെ അലർച്ചയും ശബ്ദവും ഈ ചാട്ടവും ഓട്ടവും അവിടെയുള്ളതായ പശുക്കൾക്കും ഗോപന്മാർക്കും ഗോപസ്ത്രീകൾക്കും ഒക്കെ ഭയത്തെ ഉളവാക്കിയെന്നാണ് അവരോടി ചെന്ന് ഭഗവാനോട് പറഞ്ഞു. എങ്ങനെ വന്നിരിക്കുന്നു
ഭഗവാൻ രംഗത്ത് വന്നപ്പോൾ ഭഗവാനെ കുത്താൻ വേണ്ടിയിട്ടാണ് ഈ കാളം പോകുന്നതാണ്. ഭഗവാൻ കൊമ്പിന് രണ്ടും ഉറക്കെ അങ്ങോട്ട് പിടിച്ചു എന്നാണ്, പിടിച്ച് പിന്നിലേക്ക് തള്ളി നിന്നു, പിന്നിലേക്ക് വളരെ ദൂരം പോയിട്ട് അത് വീണു എന്നാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് എഴുന്നേറ്റ് വന്നത്, വീണ്ടും വന്ന് ഭഗവാനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഭഗവാൻ എന്താ ചെയ്ത, രണ്ടു കൊമ്പിനും പിടിച്ചിട്ട് ശരിക്ക് കാറിൻ്റെ സ്റ്റിയറിംഗ് തിരിക്കുന്നത് പോലെ തന്നെ അങ്ങനെ തിരിച്ചിട്ടാണ് അവൻ്റെ ശിരസിനെ ഉടലിൽ നിന്ന് വേർപെടുത്തുക. അങ്ങനെയാണ് അരിഷ്ടാസുരൻ്റേതായിട്ടുള്ള പാത്രം. ഈ ക്ലേശങ്ങൾ വരുമ്പോൾ ആ ക്ലേശങ്ങളെ നേരിടുകയാണ് വേണ്ടത്, ഓടിപ്പോവല്ല വേണ്ടത്. നമ്മളൊക്കെ മിക്കവാറും അങ്ങനെ ചെയ്തിരിക്കുന്നത്, എന്തെങ്കിലും ക്ലേശം വരുമ്പോൾ അതിനെ നേരിടാതെ ഏതെങ്കിലും ഒഴിവ് കഴിവരികയാണ്. അത് ഒരിക്കലും ആ ക്ലേശങ്ങളെ നശിപ്പിക്കലല്ലാണ്, നേരിടുക തന്നെ വേണം. അതാണ് എന്ത് പ്രശ്നമായി കഴിഞ്ഞാലും ഭാരതത്തിൻ്റെ ഇതുവരെയുള്ള ചരിത്രം, പ്രത്യേകിച്ച് സ്വതന്ത്ര ഭാരതത്തിൻ്റെ ഇതുവരെയുള്ള ചരിത്രം, ഈ അരിഷ്ടാസുരനെ നിഗ്രഹിച്ചതുപോലെ നമ്മുടെ അരിഷ്ടകളെ ക്ലേശങ്ങളെ നേരിട്ട് അതിനുള്ളതായ പരിഹാരം കണ്ടിട്ടില്ല എന്നർത്ഥമാണ്. അപ്പം നേരിട്ട് പരിഹാരം കണ്ടു കഴിഞ്ഞാൽ ഏത് വെല്ലുവിളിയും നമുക്ക് ബുദ്ധിപൂർവം നേരിടാൻ കഴിയും, പൂർണ്ണമായിട്ടും ബുദ്ധിപൂർവമായിട്ടും നേരിടണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം വിജയിക്കുന്നത്. ഏതായാലും അരിഷ്ടകളെ നശിപ്പിക്കാതെ നമുക്ക് ജീവിതം വിജയിക്കാൻ പോകുന്നില്ല. ഈ അരിഷ്ടകളെന്ന് പറഞ്ഞത് അവിദ്യയും അതുപോലെ അഹങ്കാരവും രാഗദ്വേഷങ്ങളും മരണഭയമാണ്. ഇതില്ലാതായി കഴിഞ്ഞാലേ നമുക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ പറ്റും. അല്ലെങ്കിലോ ഈ ത്തെക്കുറിച്ചിട്ടുള്ള വിചാരം വരും, മനസ്സ് ഈ വിചാരം കൊണ്ട് അല്ലെങ്കിൽ വൃത്തി കൊണ്ട് കലുഷമായിട്ട് തീരുന്നു. അരിഷ്ടാസുരനെ കൊന്നു കഴിഞ്ഞപ്പോൾ നാരദ മഹർഷി കംസന്റെ കൊട്ടാരത്തിൽ വരുന്നുണ്ട്. കംസന്റെ കൊട്ടാരത്തിൽ വന്നിട്ട് കുശല പ്രശ്നങ്ങളൊക്കെ ചെയ്തു. ആ കുശല പ്രശ്നങ്ങൾ ചെയ്യുന്ന അവസരത്തിൽ ദേവകി ദേവിയുടെ ഏഴാമത്തെയും എട്ടാമത്തെയും പുത്രനാണ് ഈ രാമനും കൃഷ്ണനും എന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞു. അവ ഏഴാമത്തെ ഗർഭം തിരിച്ചിരിക്കുമ്പോൾ അത് യോഗമായുടെ യോഗമായാണ് രോഹിണിയുടെ ഗർഭത്തിലേക്ക് ആകർഷിച്ചതെന്നും അതുപോലെ തന്നെ എട്ടാമത്തേത് പുത്രനായിരുന്നെന്നും വസുദേവരാണ് ആ കുട്ടിയെ രാത്രിയിൽ തന്നെ യശോദാദേവിയുടെ പ്രസവതൽപത്തിൽ കൊണ്ടിട്ടിട്ട് യശോദാദേവിയുടെ കുട്ടിയായിരുന്നു യോഗമായെ കൊണ്ടുപോകുന്നത്. ഇതങ്ങോട്ട് കേട്ടപ്പോഴത്തേക്ക് കംസൻ കോപകലുഷിതമായിട്ടുണ്ട്. വസുദേവരെയും നന്ദഗോപുരെയും ഒക്കെ കൊല്ലണമെന്നുള്ള ഭാവം പറഞ്ഞു. നാരദൻ പറഞ്ഞു, അതുകൊണ്ട് പ്രശ്നമൊന്നും പരിഹരിക്കപ്പെടില്ല, അങ്ങേക്ക് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നും മാത്രമേ ഉള്ളൂ, ഇതനുസരിച്ചിട്ട് വേണം അങ്ങ് പ്രവർത്തിക്കാമെന്നുള്ളതാണ്. അങ്ങേക്ക് എന്താണ് ക്ഷേമമായിട്ട് വരുന്നത് അത് ചെയ്തുകൊള്ളൂ എന്ന് പറഞ്ഞിട്ട് നാരദ മഹർഷി അദ്ദേഹത്തിൻ്റെ പാട്ടിട്ട് പോയി. അദ്ദേഹത്തിൻ്റെ പാട്ടിന് പോയിട്ടില്ല, പിന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ അടുക്കൽ ചെന്നിട്ട് ഇനി അങ്ങയുടെ അവതാര കലകൾ ഇന്നൊക്കെയാണ് നടക്കാൻ പോകുന്നത്, അതും കൂടെ കണ്ടത് എനിക്ക് അവിടുത്തെ അനുഗ്രഹം അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ഭഗവാൻ അവതാര ലീലകൾ കാണുകയും അത് വായിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഭഗവാനുള്ള ഭക്തി ദൃഢമാവുക. അപ്പോൾ അതിനുള്ളതായ സൗഭാഗ്യം തന്നെ കിട്ടണമെന്നുള്ളതാണ് നാരദ മഹർഷിയുടേതായിട്ടുള്ള ആഗ്രഹം. അപ്പം കംസന് ഏതായാലും കാര്യം മനസ്സിലായി. ഇനിയിപ്പോൾ രാമകൃഷ്ണന്മാരെ കൊന്നു കഴിഞ്ഞാൽ തൻ്റെ അന്തകനെ നശിപ്പിക്കാം എന്നുള്ളതാണ് തിരിക്കുന്നത്. എനിക്ക് മരണത്തിൽ നിന്ന് രക്ഷപ്പെടാറില്ല. അപ്പോൾ അതിനദ്ദേഹം ഒരു മാർഗം കണ്ടുപിടിച്ചെന്നാണ്. ഇതുവരെ ക്രൂരന്മാരായിട്ടുള്ള ആളുകളെയാണ് ആമ്പാടിയിലേക്ക് പറഞ്ഞയച്ചിട്ടുള്ളത്. അക്രൂരനെ കണ്ടുപിടിച്ചിട്ട് അക്രൂരനോട് പറഞ്ഞ് അങ്ങ് ആമ്പാടി വരെ ഒന്ന് പോകണം, എൻ്റെ അന്തകനായിട്ടിരിക്കുന്നത് ദേവിയുടെ എട്ടാമത്തെ പുത്രനാണ്. അവൻ ദേവിയുടെ ഏഴാമത്തെയും എട്ടാമത്തെ പുത്രൻ ഇപ്പോൾ അവിടെ വൃന്ദാവനത്തിൽ ഏഴാമത്തെ പുത്രൻ രോഹിണിയുടെ പുത്രൻ എന്ന ബലഭദ്രരാമൻ്റെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ എട്ടാമത്തെ പുത്രൻ യശോദയുടെ പുത്രൻ എന്നുള്ള ഭാവത്തിൽ കൃഷ്ണൻ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആ കൃഷ്ണനാണ് എൻ്റെ അന്തകനായിട്ട് വരുന്നത്. അങ്ങ് പോയിട്ട് രാമകൃഷ്ണന്മാരെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരണം. കൂട്ടിക്കൊണ്ടുവന്ന കഴിഞ്ഞതിന് ശേഷം ഇവിടെ കൊണ്ടുവരേണ്ടത് എങ്ങനെയാണ്, ഇവിടെ ഒരു ഇന്ദ്രധനുസ് യാഗം നടക്കുന്നുണ്ട്. ആ യാഗത്തിന് അവരെ ക്ഷണിച്ചിട്ട് പിന്നെ ഇവിടെ എൻ്റെ രഥത്തിൽ തന്നെ അവരെ കൂട്ടിക്കൊണ്ടുവരണം. ചക്രവർത്തിയുടെ രഥത്തിൽ തന്നെ അവരെ കൂട്ടിക്കൊണ്ടുവരണം. പിന്നെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് കൂലാപീഠത്തിനെ കൊണ്ട് ചവിട്ടിച്ചോ ചാണൂർ മിഷ്ടികന്മാരെ കൊണ്ട് മല്ലയുദ്ധം ചെയ്യിപ്പിച്ചോ രാമനെയും കൃഷ്ണനെയും വക വരുത്താൻ വേണം.
അങ്ങൻ്റെ പ്രിയ സുഹൃത്താണ് ഈ കാര്യം സാധിച്ചു തരുന്നത്. ക്രൂരൻ പറഞ്ഞു, ഞാൻ അമ്പാടിയിൽ പോവാം, രാമകൃഷ്ണന്മാരെ കൊണ്ടുവരാം, പക്ഷെ പിന്നീട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈശ്വര നിശ്ചയം പോലെ തന്നത്. ആരാരെ കൊല്ലും എന്നുള്ള കാര്യം കണ്ട് തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടാണ് തോന്നുന്നത്. ഏതായാലും കമ്മീഷൻ വളരെ സന്തോഷമായി. രാമകൃഷ്ണന്മാരെ കൂടെ മധുരയിൽ കൊണ്ടുവരുമല്ലോ, മധുരയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയെങ്കിലും അവരെ കൊല്ലാം എന്നുള്ള പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം കേശി എന്ന് പറഞ്ഞ് വേറൊരു രസം, ഞാൻ തന്നെ പോയി രാമകൃഷ്ണന്മാരെ കൊന്നിട്ട് വരാം എന്നുള്ള ഭാവത്തിൽ കംസനോട് പറഞ്ഞു. ഇനിയും കംസൻ്റെ ഒരു ഭൃത്യനായിട്ടാണ് കേശി അമ്പാടിയിലെത്തുന്നത് അല്ലെങ്കിൽ നന്ദഗോകുലത്തിലെത്തുന്നത്. അവനെങ്ങനെ പോയിരിക്കുന്നത്, ഒരു കുതിരയുടെ രൂപത്തിലാണ്. അതും അരിഷ്ടാസുരനെ പോലെ തന്നെയാണ്. അവൻ്റെ കുഞ്ചിരോമങ്ങളാണ് ആകാശത്തിലെ കാർമേഘങ്ങളെയൊക്കെ തട്ടിത്തെറിപ്പിക്കുന്നത്. പിന്നെ അവൻ്റെ കുളമ്പടി ഭൂമിയെ ഇങ്ങനെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടാണ്. പിന്നെ വാലുകൊണ്ടുള്ളതായ അട്ടിയെന്നാണ്. ഇതും അവിടെ വന്നു കഴിഞ്ഞപ്പം അന്തഗോകുലത്തിലുള്ള ആളുകൾക്കൊക്കെ ഭയം തോന്നിയെന്നാണ്. അപ്പോൾ രാമൻ്റെയും കൃഷ്ണൻ്റെയും പേര് വിളിച്ച് നിലവിളിച്ചു വന്നു. ശ്രീകൃഷ്ണ ഭഗവാൻ രംഗത്ത് വരുന്നു. ഭഗവാൻ രംഗത്ത് വന്നപ്പോൾ കുതിരയ്ക്ക് പിൻകാലം കൊണ്ട് തൊഴിക്കുക, കടിക്കുക എന്നൊക്കെ ഉള്ളതാണ്. ഭഗവാനെ കടിക്കാൻ വന്നു. ഭഗവാൻ തന്നെ കൈ ചുരുട്ടിട്ട് ആ കുതിരയുടെ വായിലേക്ക് ഇട്ട് കൊടുത്തു വന്നു കടിച്ചു. കടിച്ചതിൻ്റെ ഫലമായിട്ട് പല്ല് മുഴുവൻ കുഴിഞ്ഞു പോയിരുന്നു. പിന്നെ മുഷ്ടി ഉള്ളിലേക്ക് കടത്തിയിരുന്നു, തൊണ്ടയ്ക്ക് വരച്ചു വന്നു. എന്നിട്ട് സ്വല്പം വലുതാക്കി. വലുതാക്കി കഴിഞ്ഞപ്പോൾ അതിന് ശ്വാസം മുട്ടി. അങ്ങനെ ശ്വാസം മുട്ടിച്ചിട്ടാണ് കേശിയെ കൊല്ലുന്നത്. അപ്പം കേശി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കുതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളെയാണ്. ഇന്ദ്രിയങ്ങൾക്ക് വിഷയങ്ങളിലുള്ളതായ ആസക്തിയെ നശിപ്പിക്കണമെങ്കിൽ ആ ഇന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ ഇന്ദ്രിയ വൃത്തികൾ ഈശ്വരനെ കൊണ്ട് നിറയണം, അല്ലെങ്കിൽ ഈശ്വരീയ വൃത്തികളെ കൊണ്ട് നിറയണം. കേശിയുടെ വായിൽ ഭഗവാന്റെ കൈ കടന്നു ചെന്നതുപോലെ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്ദ്രിയവൃത്തികളൊക്കെ സത്വഗുണപ്രധാനവും ഈശ്വരീയമായി തീർന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഉപദ്രവം ചെയ്യില്ല, ബഹിർമുഖമായിട്ട് പ്രവർത്തിക്കില്ല. അന്തർമുഖമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉപദ്രവമില്ല. ഇന്ദ്രിയങ്ങൾ അന്തർമുഖമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മനസ്സടങ്ങും. മനസ്സടങ്ങിക്കഴിഞ്ഞാൽ തത്വം പ്രകാശിക്കും, അല്ലെങ്കിൽ ഈശ്വരൻ്റേതായിട്ടുള്ള ഭാവം പ്രകാശിക്കുന്നതാണ്. അങ്ങനെയാണ് കേശിയും കൊന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇനി അക്രൂരൻ്റെ അമ്പടിയിലേക്കുള്ളതായ യാത്രയാണ് നടത്തണം. അക്രൂരൻ അന്ന് രാത്രി വൈകിട്ട് സന്ധ്യാവന്ദനമൊക്കെ കഴിഞ്ഞ് താഴ്വണ കഴിഞ്ഞിട്ട് പിന്നെ ഉറങ്ങാൻ കിടന്നു. ഉറങ്ങുമ്പോഴൊക്കെ മനസ്സിൽ ഈ ചിന്തയാണ്, നാളെ രാവിലെ പോകണം. അതായത് അമ്പാടിയിൽ ചെന്നിട്ട് രാമകൃഷ്ണന്മാരെ കാണും. രാമകൃഷ്ണന്മാരെ കാണാൻ വളരെ സന്തോഷവും ആഹ്ലാദവും ഉണ്ടാകും. കംസനെ പേടിച്ചിട്ടാണ് ഇതുവരെ പോകാതിരുന്നിട്ടുള്ളത്. അപ്പം കംസൻ്റെ ആളായിട്ടും അല്ലെങ്കിൽ ചക്രവർത്തിയുടെ രഥത്തിൽ തന്നെയാണ്, തങ്കരഥത്തിൽ തന്നെയാണ് പോകാൻ. തങ്കരഥമൊക്കെ അക്രൂരൻ്റെ ഭവനത്തിൻ്റെ പടിക്കൽ കൊണ്ടിട്ടിട്ടുണ്ടെന്നുള്ളതാണ്. എന്നിട്ട് അങ്ങോട്ട് പോകുന്ന അവസരത്തിൽ കംസൻ്റെ ആളാണെന്ന് വിചാരിച്ച് രാമകൃഷ്ണന്മാർ എന്നെ തെറ്റിദ്ധരിക്കുമോ, അവിടെ പോയിട്ടുള്ള ആളുകൾ ആരും തന്നെ തിരിച്ചു വന്നിട്ടില്ല. അങ്ങനെ ചിന്തിക്കുമ്പോൾ കുരുവിനെ വിചാരിക്കില്ല, ഭഗവാൻ എന്നെ തെറ്റിദ്ധരിക്കില്ല എന്ന്, ഞാൻ ഭഗവാൻ്റെ ഭക്തനാണെന്ന് ഭഗവാൻ അറിയാം. എന്നിട്ട് ഇങ്ങനെ ഓരോ കാര്യവും പിന്നെ അവിടെ കാണും. അക്രൂരനെ കാണുമ്പോൾ രാമകൃഷ്ണന്മാരെ താതാ അക്രൂര എന്ന് പറഞ്ഞിട്ട് ഓടി വന്ന് കൂട്ടിക്കൊണ്ടുപോകും. കൂട്ടിക്കൊണ്ടുപോയിട്ട് ശരിക്ക് പിന്നെ ആദരോടുകൂടി പൂജിക്കുകയും മറ്റുള്ളതായ ഉപചാര വാക്കുകൾ പറയുകയൊക്കെ ചെയ്യും എന്നൊക്കെ ഭാവനയിൽ കാണാം. അല്ലെങ്കിൽ അക്രൂരൻ്റെ മനസ്സിലെ വൃത്തികളൊക്കെ കൃഷ്ണമയമാക്കി തീർക്കാൻ ശ്രമിക്കുന്നു. നമ്മളെപ്പോഴും ഒരു തീർത്ഥയാത്രയ്ക്ക് പോകുമ്പോൾ ഈ അക്രൂരൻ പോയതുപോലെ തന്നെ പോകണം. ആ ഭഗവാനെ കുറിച്ചിട്ടുള്ള ചിന്ത. ഇപ്പം ഗുരുവായൂരൊക്കെ പോവുകയാണെങ്കിൽ ആ ഗുരുവായൂരിന്ന് പോകാൻ ആ അന്ന് രാവിലെ എഴുന്നേൽക്കുമ്പം തൊട്ട് ഗുരുവായൂരപ്പൻ്റെ ചിന്തകളായിരിക്കണം ഉണ്ടായിരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ധ്യാനിക്കുന്നതിന് സമാനമാണ്. ചിന്ത മുറിയാതെ വരുമ്പോഴാണ് ധ്യാനമായിട്ട് വരുന്നത് എന്നാണ്. അല്ലെങ്കിൽ പ്രത്യേകതാനത ധ്യാനമാണ്, പ്രത്യയത്തിൻ്റെ ഏകതാനതയാണ്. അപ്പോൾ ഏതൊരു വസ്തുവിനെ കുറിച്ചാണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ തന്നെയുള്ള മനസ്സിൻ്റെ ഒഴുക്കാണ് ഗംഗാപ്രവാഹം പോലെ. ഏതായാലും അക്രൂരൻ്റെ മനസ്സങ്ങനെ തന്നെയാണ്. പിന്നെ അക്രൂരൻ്റെ ക്രൂരതയില്ലാത്ത ആൾ, ക്രൂരതയില്ലാത്ത ആളെന്ന് പറഞ്ഞാൽ ക്രോധമില്ലാത്ത ആളാണ്. ക്രോധമില്ലാതിരിക്കണമെങ്കിൽ കാമമില്ലാതിരിക്കണം.
കാമമില്ലാതിരിക്കണമെങ്കിൽ സങ്കല്പമില്ലാതിരിക്കണം, സങ്കല്പമില്ലാതിരിക്കണമെങ്കിൽ മനസ്സ് ശുദ്ധമായിരിക്കണം, അല്ലെങ്കിൽ അഹങ്കാരമില്ലാതിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഒരാളാണ് അക്കുരൻ. ഭഗവാന്റെ ഒരു ബന്ധുവുമാണ്, കംസന്റെയും ബന്ധുവാണ്, നല്ലൊരു യാദവനുമാണ്. ഏതായാലും ഇങ്ങനെ ഭഗവാനെ തന്നെ ഓർത്തുകൊണ്ട് ഉറങ്ങി പ്രഭാതത്തിൽ എഴുന്നേറ്റു, പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്തു, പ്രഭാത സ്നാനം സന്ധ്യാവന്ദനാദികളൊക്കെ ചെയ്തു, എന്നിട്ട് ഇനിയും രഥത്തിലേക്ക് പ്രവേശിക്കാം. രഥത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ നല്ല ശകുനമാണ്. ഒരു മാൻ വന്നിട്ട് രഥത്തെ പ്രദക്ഷിണം വയ്ക്കുന്നതായിട്ട് കണ്ടത്. അക്രൂരന് വലിയ ആഹ്ലാദം, നല്ല ആഹ്ലാദം തോന്നുന്നു. താൻ പോകുന്ന കാര്യം സാധിക്കുന്നില്ല. എന്നിട്ട് പിന്നെ തേര് തെളിച്ചുകൊണ്ട് അമ്പാടിയിലേക്ക് തന്നെ പോവാണ്. പോകുന്ന വഴിക്ക് നേരത്തെ പറഞ്ഞതുപോലെ ആ ഭഗവാന്റേതായിട്ടുള്ള മാലിലീലകളെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ ആ ഭഗവാൻ നാരായണ സമനാണെന്നും മറ്റുള്ളതായ കാര്യങ്ങളും പലരും ഒക്കെ പറഞ്ഞ് കേട്ട് കഴിഞ്ഞിരിക്കുന്നു. സാക്ഷാൽ ഈശ്വരനെ കാണാൻ പോകുന്നുള്ള ഭാവത്തിലാണ് അക്രൂരൻ പോകുന്നത്, അല്ലെങ്കിൽ വൃന്ദാവനത്തിലേക്ക് പോകുന്നത്. ഏതാണ്ട് വൃന്ദാവനത്തിനോട് അടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഭഗവാന്റെ കാൽപ്പാടുകളൊക്കെ കാണാൻ തുടങ്ങുന്നു. കാൽപ്പാടുകൾ കാണാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും അക്രൂരൻ കംസന്റെ രഥത്തിൽ നിന്ന് താഴെ ഇറങ്ങിയിട്ട് ആ കാൽപ്പാടുകൾ വീണ് ഉരുള് കാണിച്ചിരിക്കുന്നത്. അക്രൂരൻ്റെതായിട്ടുള്ള ഭക്തിയെ പറഞ്ഞിരിക്കുന്നത് വന്ദനാമം, അർച്ചനം കഴിഞ്ഞിട്ട് വന്ദനം എന്നുള്ളതായ വന്ദന ഭക്തിയാണ് ആ ഭഗവാന്റെ പാദചിഹ്നങ്ങളൊന്ന് അതിൽ വീണ് ഉരുള് കാണിച്ചിരിക്കുന്നത്. എല്ലായിടത്തും പാലും ഈ പാദം പതിഞ്ഞു കാണില്ല, എവിടെ എവിടെ പാദം പതിഞ്ഞു കാണുന്നോ അവിടെ ഇറങ്ങി ഉരുള് കാഴ്ചിരിക്കുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ ശയനപ്രദർശനം ചെയ്യുന്ന പോലെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അന്ന് പശുക്കളെയൊക്കെ മേയ്ക്കാൻ പോയ രാമനും കൃഷ്ണനും പശുക്കളെയൊക്കെ വൈകിട്ട് കൊണ്ടുവന്ന് അതിൻ്റെ കൂട്ടിലേക്ക് ആട്ടിവിട്ടതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് നനച്ച വസ്ത്രങ്ങളൊക്കെ വിരിച്ച് പശുവിനെ കറക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കുക എന്ന ഭാവത്തിൽ മധുരയിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് വരുന്ന റോഡിലേക്ക് തന്നെ നോക്കി നിൽക്കണം. ഇപ്പോഴേ അക്രൂരന് വരികയാണ്. അക്രൂരൻ വരുന്ന കണ്ടപ്പോഴത്തേക്ക് രാമകൃഷ്ണൻ ഓടിച്ചെന്ന് അക്രൂരനെ കൂട്ടിക്കൊണ്ട് വരുന്നു. നേരത്തെ അക്രൂരൻ വിരിച്ചത് വിചാരിച്ചത് എന്താണ്, താതാ കുരുര എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുക്കിൽ കൂടി വന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നു. ഭക്തന് ഏത് രീതിയിലാണോ ഭഗവാനിൽ കൂടെ പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ ഭഗവാനിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നത്, അതുപോലെ തന്നെ ഭഗവാൻ കൊടുക്കുന്നത് കാണിക്കത്തില്ല. എന്നിട്ട് കൂട്ടിക്കൊണ്ടുവന്നു, പിന്നെ പാദപൂജകളൊക്കെ ചെയ്തു, കുശലപ്രശ്നങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് ഭഗവാനോടും ബലഭദ്രമോ സ്വാമികളോടുമാണ് കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. അപ്പം കംസന്റെ ദൂതനായിട്ടാണ് വന്നിരിക്കുന്നത്, രാമകൃഷ്ണന്മാരെ കൂട്ടിക്കൊണ്ടുപോകാനാണ് വന്നിരിക്കുന്നത്. രാമനും കൃഷ്ണൻ ദേവിയുടെ ഏഴാമത്തെ എട്ടാമത്തെ പുത്രന്മാരാണ്. കൃഷ്ണൻ രാമൻ്റെ അന്തകനാണ്. അതുകൊണ്ട് കൃഷ്ണനെ മധുരയിൽ കൂട്ടിക്കൊണ്ടുപോയിട്ട്, അല്ലെങ്കിൽ രാമകൃഷ്ണന്മാരെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഇന്ദ്രധനുസ്യാഗം എന്നുള്ളത് വ്യാജനെയാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നതിന് ശേഷം കുവലാപീഠത്തെ കൊണ്ട് ചവിട്ടിച്ചോ, ചാണൂര മുഷ്ടിയന്മാരെ കൊണ്ട് മല്ലയുദ്ധം ചെയ്യിപ്പിച്ചോ, മല്ലയുദ്ധത്തിലോ നിഗ്രഹിക്കാണോ? രാമനും കൃഷ്ണൻ ഒന്ന് ചിരിച്ചു എന്നുള്ള, അങ്ങനെയാണ് ആഗ്രഹമെങ്കിൽ നടന്നുകൊള്ളട്ടെ എന്നാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നന്ദഗോപുരടുക്കിച്ചെന്ന് പറയുന്നത്. നന്ദഗോപുരടുക്കിച്ചെന്ന് അവിടെ ഒരു ഇന്ദ്രത്തിൻ്റെ ത്യാഗമുണ്ട്. രാമകൃഷ്ണന്മാരെ കൂട്ടിക്കൊണ്ടുവരാൻ കംസൻ്റെതായിട്ടുള്ള കൽപ്പനയാണ്. കംസൻ്റെ തേര് തന്നെ തന്നിട്ടുണ്ടാകുന്നതാണ്. അപ്പോൾ രാമകൃഷ്ണന്മാരോടുള്ള ബഹുമാനം കൊണ്ട് എന്ന് വിചാരിച്ചു നന്ദഗോപുരെന്ന്. കൊല്ലാനാണെന്നുള്ള കാര്യം നന്ദഗോപുരോട് പറഞ്ഞിട്ടില്ല. ഒരു ഇന്ദ്രധനുസ്യാഗം അവിടെ നടക്കുന്നുണ്ട്. അത് ഒരു യാഗം നടക്കുന്നുണ്ടെന്ന് എവിടെ നിന്നൊരു ഒരറിവ് കിട്ടിക്കഴിഞ്ഞാലും നമ്മളെ കഴിവുള്ള സഹായം ചെയ്യാമെന്നുള്ളതാണ് എന്ന് പറഞ്ഞ് അതിനുള്ള ദ്രവ്യങ്ങൾ എന്തൊക്കെ വേണം അതൊക്കെ കൊടുക്കുക. പിന്നെ അതിൽ നാമജപമോ അല്ലെങ്കിൽ മറ്റീശ്വരപരമായ എന്ത് പൂജകളുണ്ടോ അതിനും നമ്മുടെ കഴിവനുസരിച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. കഴിവനുസരിച്ച് ചെയ്ത അതാണ് യജ്ഞത്തിൻ്റെ. ഇപ്പം സാമന്ത രാജാവായിട്ടാണ് ഇരിക്കുന്നത് കംസൻ്റെ നന്ദഗോപുരം. അപ്പം തീർച്ചയായിട്ടും ചെയ്തേ പറ്റുള്ളൂ. രാത്രി തന്നെ വിവരം കൊടുത്തു, അപ്പം നാളെ തന്നെ പോകണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പാല്, തൈര്, അതുപോലെ വെണ്ണ, നെയ്യ് ഇതൊക്കെയാണ് കൊടുക്കേണ്ടതാണ്. ഇതൊക്കെ യജ്ഞത്തിന് ധാരാളം ആവശ്യമുണ്ട് കാണുന്നതാണ്. എന്നിട്ട് നന്ദഗോപുർക്കും വളരെ സന്തോഷം തോന്നി. രാമകൃഷ്ണന്മാരെയും തന്നെയും ഒക്കെ വളരെ കാര്യമായിട്ട് പരിഗണിക്കുന്നുണ്ടല്ലോ കംസൻ
ഉള്ളതായ ഭാവം നടന്നു. അപ്പം നേരം വെളുത്തു വന്നു. അപ്പോൾ രാത്രിയിൽ അവർ സുഖമായിട്ട് അത്താഴം നോക്കുകയും സുഖമായിട്ട് ഉറങ്ങി. രാമനും കൃഷ്ണനും താമസിക്കുന്ന സ്ഥലത്തല്ലേ ഉറങ്ങുന്നത്? രാമകൃഷ്ണന്മാർ താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ രാമനെന്ന് പറഞ്ഞ അനന്തശയനെന്ന്. അപ്പം കൃഷ്ണോ അനന്തശായിയായിരിക്കുന്ന കൃഷ്ണനാണ്. വൈകുണ്ഠത്തിലെ അനുഭവമാണ് അക്രൂരിനെ കിട്ടി. അക്രൂരിനെ മാത്രമേ കിട്ടുള്ളൂ വൈകുണ്ഠത്തിലെ അനുഭവം. ക്രൂരതയില്ലാത്തവർക്ക്, അഹങ്കാരമില്ലാത്തവർക്ക്, മനസ്സ് ശുദ്ധമായിരിക്കുന്നവർ. അത് അദ്ദേഹത്തിന് ബ്രഹ്മരാത്രിയിലെ അനുഭവമാണ് ഉണ്ടായിരുന്നത്. ആ രാത്രിയിൽ നിന്നും ഈശ്വരീയമായിട്ടുള്ള അനുഭവങ്ങൾ തന്നെ ഉണ്ടായിരുന്നതാണ്. നേരം വെളുത്തു, പ്രഭാതകൃത്യങ്ങൾ കഴിഞ്ഞു. എന്നിട്ട് അദ്ദേഹം കുളിക്കാൻ വേണ്ടി പോകണം. വൃന്ദാവൻ എന്ന് പറയുന്നത് യമുനയുടെ തീരത്താണ്. അപ്പോൾ യമുനയിലാണ് കുളിക്കാൻ പോയിരിക്കുന്നത്. കുളിയൊക്കെ ഈ ഗോപസ്ത്രീകളുടെ ഒരു പതിവാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നന്ദഗോപുരയുടെ കൊട്ടാരത്തിൻ്റെ വാതിക്കലേക്ക് നോക്കാം. നോക്കിക്കഴിഞ്ഞാൽ രാമനെയോ കൃഷ്ണനെയോ കണി കണ്ടു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളും ഭദ്രമായിട്ട് നടക്കും. അതവരുടെ വിശ്വാസമാണ്. അപ്പം നോക്കുമ്പോൾ ഈ തങ്കരഥം അവിടെ വെട്ടിത്തിളങ്ങുന്നതായിട്ട് കണ്ടു എന്നാണ്. അപ്പോൾ ഇതെന്ത് എന്നവർക്ക് ജിജ്ഞാസമാണ്. അവരോടി വന്ന് നോക്കുമ്പോൾ പറഞ്ഞു, മധുരയിൽ നിന്ന് അക്രൂരെന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്. രാമകൃഷ്ണന്മാരെ കൂട്ടിക്കൊണ്ടുപോരാനാണ് ചക്രവർത്തിയുടെ രഥം തന്നെ വിട്ടിരിക്കുന്നത്. അവിടെ ഈ ഒരു ഇന്ദ്രധനുശ്യാഗമുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോഴത്തേക്ക് ഗോപസ്ത്രീകളുടെ മനസ്സിൽ വളരെ വിഷമുണ്ടായിരുന്നു. മധുരയിലേക്ക് പോയി കഴിഞ്ഞാൽ രാമനും കൃഷ്ണനും പിന്നെ തിരിച്ചു വരില്ല എന്നൊരു തോന്നൽ അവർക്ക് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ വന്നിട്ട് ഈ രഥത്തിന് ചുറ്റും വന്ന് നിൽക്കാൻ തുടങ്ങുന്ന അന്യോന്യം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യും. മനസ്സ് മുഴുവൻ വിഷമിച്ചിരിക്കുകയാണ്. എങ്ങനെ രാമനും കൃഷ്ണനും നമുക്ക് നഷ്ടപ്പെടാൻ പോകാന്നുള്ള ചിന്തയാണ്. അപ്പോഴാണ് അക്രൂരനും സന്ധ്യാവന്ദനമൊക്കെ കഴിഞ്ഞ് വരികയാണ് നിൽക്കുന്നത്. ദൂരത്ത് വെച്ച് കണ്ടപ്പം തന്നെ ഇയാൾ അക്രൂരനൊന്നുമല്ല, ക്രൂരനാണ്. നമ്മുടെ മനസ്സ് പോലെയാണ് സൃഷ്ടി വരുന്നത്. ദൃഷ്ടി സൃഷ്ടി എന്ന് പറയുന്നു. ദൃഷ്ടി സൃഷ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാവത്തിനനുസരിച്ചിട്ട് ഒരാളിനെ കാണുക. ഇപ്പം ഇവിടെ അക്രൂരനെ ഗോപസ്ത്രീകൾ കാണുന്നത് തങ്ങളുടെ ഹൃദയേശ്വരനായിരിക്കുന്ന അല്ലെങ്കിൽ ഹൃദയേശ്വരന്മാരായിരിക്കുന്ന രാമകൃഷ്ണന്മാരെ തങ്ങൾ ഇന്ന് അകറ്റുകയാണ്. അതൊരു ക്രൂരപ്രവൃത്തിയായിട്ടാണ്. ആ ക്രൂരപ്രവൃത്തി ചെയ്യുന്നവന് ശത്രുവായിട്ടാണ് തോന്നുന്നത്. ആ ശത്രുഭാവത്തിൽ തോന്നുന്നതുകൊണ്ട് അക്രൂരൻ വരുന്നത് കണ്ടപ്പോൾ ഈ ആൾ അക്രൂരനൊന്നുമല്ല, അക്രൂരൻ തന്നെയാണ് എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അവർ പറയുന്നൊന്നും അക്രൂരൻ കണക്കാക്കാൻ പോയില്ല. അദ്ദേഹം നന്ദ ഗോകുലത്തിലേക്ക് കയറി ചെന്നു. അവിടെ ചെന്നിട്ടിനിയും കംസന്റെ അടുക്കല് രാമകൃഷ്ണന്മാരെ കൂട്ടിക്കൊണ്ട് ചെല്ലണമല്ലോ. അപ്പോഴത്തേക്ക് രാമകൃഷ്ണന്മാരും തയ്യാറായി വന്നു കഴിഞ്ഞിരിക്കുന്നു. രാമകൃഷ്ണന്മാർക്ക് മാത്രമേ കംസന്റെ രഥത്തിൽ കയറാനുള്ള യോഗ്യതയുള്ളൂ, ബാക്കിയുള്ളവർക്ക് കയറാൻ യോഗ്യതയില്ലാന്ന്. അവരും നല്ലതുപോലെ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് മധുരയ്ക്ക് പോയല്ലേ, മധുരയൊന്നും നല്ലവണ്ണം കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരാൾ 6-7 മാസം ഉള്ളപ്പോൾ തന്നെ അവിടുന്ന് അമ്മയുടെ ഗർഭധരത്തിൽ നിന്ന് തന്നെ പോന്നിട്ടുള്ളതാണ്. മറ്റേയാൾ ജനിച്ച അന്ന് തന്നെ രാത്രി തന്നെ പോന്നിരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ മധുര കാണാനുള്ളതായിട്ടുള്ള ആ ജിജ്ഞാസ ഉണ്ടല്ലെങ്കിൽ ആഗ്രഹം ഉണ്ടാകും. ഗോപസ്ത്രീകളോടൊക്കെ പറയുന്നുണ്ട്, ഞാൻ മധുരയിൽ പോകണം, ധനുര്യാഗത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്, ഇന്ദ്രധനുശ്യാഗത്തിനായിട്ടാണ് പോകുന്നത്. അതൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ മടങ്ങി വരുന്നതായിരിക്കും, നിങ്ങളൊന്നും വിഷമിക്കണ്ട എന്നൊക്കെ ഭാവത്തിൽ അവരെയൊക്കെ സമാശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ കൃഷ്ണൻ്റെ ഈ സമാശ്വസനമൊന്നും അവർക്ക് ശരിക്കുള്ള ആശ്വാസമായി കഴിഞ്ഞിട്ടില്ല. അവർക്ക് മനസ്സിൽ പിന്നെയും ഒരു തോന്നലാണ്, രാമനും കൃഷ്ണനും ഞങ്ങളിൽ നിന്ന് അകന്നകന്നു പോവുകയാണ് എന്നൊരു ഭാവമാണ്. അത് പിന്നെ അവരുടെ ആ തോന്നൽ ശരിയായിട്ടുമാണ് പിന്നീട് കഥ വരുന്നത് എന്നുള്ളതാണ്. അപ്പോഴത്തേക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടികളൊക്കെ കുട്ടികളും വരുന്നുണ്ട്. അവർ വേറെ വണ്ടികളിലൊക്കെ അവരും കയറിയിട്ടുണ്ട്. പിന്നെ അക്രൂരനാണ് വന്ന് കയറിയെന്ന്. വന്ന് കയറിയിട്ട് തേര് തെളിച്ചു. തേര് തെളിച്ച അവസരത്തിൽ ഈ ഗോപസ്ത്രീകൾ പറയുകയാണ്, ഈ രാമനും കൃഷ്ണനും ഞങ്ങളുടെ ഹൃദയമാണ്. രാമനെയും കൃഷ്ണനും ഞങ്ങളിൽ നിന്ന് അകറ്റുക എന്ന് പറഞ്ഞാൽ ഹൃദയം അടർത്തി നീക്കുന്നതിന് തുല്യമാണ്. ഈ പ്രായമുള്ളവർ പോലും അതിന് തടസ്സം ചെയ്യുന്നില്ലല്ലോ. അത്രമാത്രം ഞങ്ങളുടെ ഹൃദയം രാമനോടും കൃഷ്ണനോടും ചേർന്ന് ഒന്നായിരിക്കണം എന്നുള്ളത്. ഇവരുടെ ഈ ഭാവമോ ഈ വർത്തമാനമോ ഒന്നും ആരും ശ്രദ്ധിക്കാനില്ല. തേര് തെളിച്ചിട്ട് അങ്ങോട്ട് പോയി. ആദ്യമാണെങ്കിൽ തേര് മുഴുവൻ കാണാറ്, കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴോ
തേരിൻ്റെ പിൻഭാഗം മാത്രമേ കഴിയും. പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ കൊടിമരം മാത്രമേ കാണും. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കൊടിപടലം മാത്രം കാണാൻ കഴിയും. അവരും മേൽക്കുറ്റി പോലെ ഇവിടെ നിന്ന് കാണിച്ചിട്ടിരിക്കുന്നതാണ്. അതായത് തങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതായ ഒരു ഭാവത്തിലാണ് ഇരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ആളുകൾ തൈരും പാലും വെണ്ണയും മറ്റു പദാർത്ഥങ്ങളുമായിട്ട് ബാക്കിയുള്ളൊരു വണ്ടിയിൽ പോയി കഴിഞ്ഞിരിക്കുന്നു. ഗോപസ്ത്രീകളുടെ സ്ഥിതി ഇതാണെന്നാണ്. മധ്യാഹ്നമായപ്പോഴത്തേക്കും യമുനയുടെ തീരത്തെത്തിയത്. അപ്പോൾ യമുനയുടെ തീരത്ത് ഒരു നല്ല കടവിൻ്റെ എത്തി. ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ രഥവും രാമകൃഷ്ണന്മാരെയൊക്കെ നിർത്തിയിട്ട് അക്രൂരൻ തന്നെ മധ്യം ദിനം ചെയ്യാൻ അല്ലെങ്കിൽ മധ്യാഹ്ന സമയത്തുള്ള സന്ധ്യാവന്ദനം ചെയ്യാൻ വേണ്ടി പോകുന്നു. സന്ധ്യാവന്ദനം യമുനയിലിറങ്ങി മുങ്ങിയിരുന്നു. മുങ്ങിയപ്പോൾ വെള്ളത്തിൽ ഉള്ളിൽ തന്നെ രാമകൃഷ്ണന്മാർ രഥത്തിലിരിക്കുന്നതായിട്ട് കണ്ടുപോകുന്നു. എന്ത് രാമകൃഷ്ണന്മാർ കരക്കാണല്ലോ വെള്ളത്തിനുള്ളിലാണ്. വെള്ളത്തിൽ നിന്ന് പൊങ്ങി നോക്കുമ്പോൾ രാമകൃഷ്ണന്മാർ ആ മരത്തിൻ്റെ ചുവട്ടിലുള്ള രഥത്തിൽ തന്നെ ഇരിപ്പുണ്ട്. രണ്ടാമതൊന്ന് മുങ്ങി നോക്കിയപ്പോൾ അത് രാമകൃഷ്ണന്മാരല്ല, അനന്തശായിയായിരിക്കുന്ന വിഷ്ണു ഭഗവാനെ. ആ വിഷ്ണു ഭഗവാൻ അദ്ദേഹത്തിൻ്റെ പാർശ്വന്മാരിൽ പരിവൃതനായിട്ട് അവരെല്ലാം ഭഗവാനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണുള്ളത്. അപ്പോൾ ആ കുറിന് മനസ്സിലായി ഈ രാമകൃഷ്ണന്മാരെ സാക്ഷാൽ വിഷ്ണു ഭഗവാനും അതുപോലെ വിഷ്ണു ഭഗവാന്റെ തൽപമായിരിക്കുന്നതായ അനന്തിനുമാണെന്നുള്ളത്. അപ്പം കൃഷ്ണനാണ് വിഷ്ണു ഭഗവാനെ ഇരിക്കുന്നത്, വലഭദ്ര രാമസ്വാമികളാണ് അനന്തനെ ഇട്ടിരിക്കുന്നത് എന്നുള്ളത്. പിന്നെ സ്തുതിക്കുക ചെയ്തിരിക്കുന്നത്, ഭഗവാനെ സ്തുതിക്കുന്നുണ്ടാകുന്നു. സ്തുതിയൊക്കെ കഴിഞ്ഞിട്ട് ഈ ദർശനം ഉപസംഹരിച്ചു. ഉപസംഹരിച്ചു കഴിഞ്ഞതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് സന്ധ്യാവന്ദനാദികളൊക്കെ നടത്തിയിട്ട് കരയ്ക്കുകയുള്ളൂ. രഥത്തിൻ്റെ അടുക്കൽ ചെന്നപ്പോൾ വിഷ്ണു ചോദിക്കുകയാണ് അക്കുറിൻ, എന്താശ്ചര്യമായിട്ടുള്ളത് വല്ലതും കണ്ടോ? കോരിത്തരിച്ചിരിക്കുന്നല്ലോ എന്നോ, പുളകമണിഞ്ഞിരിക്കുന്നല്ലോ എന്നോ. ഭഗവാനെ അവിടുത്തെ കണ്ടു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ആശ്ചര്യമായിട്ട് ഇനി എന്താ കാണാൻ? ഭഗവാനെ കണ്ടു കഴിഞ്ഞിരിക്കും. എപ്പോഴാണ് ഭഗവാനെ കണ്ടിരിക്കുന്നത്? ഭഗവാന്റെ സ്വരൂപം മനസ്സിലാക്കുമ്പോൾ. എന്താ ഭഗവാന്റെ സ്വരൂപം? സാക്ഷാൽ വിഷ്ണുവാണെന്നുള്ളതാണ്. അപ്പോൾ സാക്ഷാൽ വിഷ്ണു തൻ്റെ തൽപ്പത്തിൽ വൈകുണ്ഠത്തിൽ കിടക്കുന്നത് പോലെ തന്നെ ഇതായിപ്പോൾ കിടക്കാൻ ചിത്രിക്കുന്നതാണ് രാമകൃഷ്ണന്മാരെ കംസന്റെ രഥത്തിലിരിക്കാന്ന്. പിന്നെ രഥത്തിലേക്ക് കയറി പേര് തെളിച്ചിട്ട് ഇനി മധുരയിലേക്ക് തന്നെ പോവാൻ ചെയ്തിരിക്കുന്നതാണ്. ആ മധുരയിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദഗോപുരം മറ്റുള്ള ആളുകളും വളരെ നേരത്തെ അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പം നന്ദഗോപുരം ഏതൊരു കൊട്ടാരത്തിലാണോ താമസിക്കുന്നത് അവിടെ തന്നെയാണ് രാമകൃഷ്ണന്മാർക്കും താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ കൊണ്ട് രഥം നിർത്തിയിരുന്നു. നിർത്തിയപ്പോൾ രാമകൃഷ്ണന്മാരോട് അഭ്യർത്ഥിക്കുന്നുണ്ട് അക്രൂരൻ, എൻ്റെ വീട്ടിലേക്കൊന്ന് വരണം. ഇവർ ഈശ്വരന്മാരാണ്, ഈശ്വരന്മാർ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഐശ്വര്യത്തിനൊന്നും കുറവില്ല. ഈശ്വരൻ്റെ ഭാവത്തിനാണ് ഐശ്വര്യം എന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ കുറച്ച് സമ്പത്തോ അല്ലെങ്കിൽ കുറച്ച് ആധുനിക ഉപകരണങ്ങളോ ഉള്ളതുകൊണ്ട് വീട് ഐശ്വര്യപൂർണ്ണമായി തീരില്ല. ഈശ്വരീയമായിട്ടുള്ള ഭാവം വേണം. അപ്പോൾ ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം, ഇതാണ് ഈശ്വരീയമായ ഭാവങ്ങൾ, ഭഗങ്ങൾ എന്ന് പറഞ്ഞു. ആ ഭഗങ്ങളുള്ളിടത്ത് മാത്രമേ ഐശ്വര്യം ഉണ്ടാവുള്ളൂ. അതാണ് ഇപ്പോൾ രാമകൃഷ്ണന്മാർ തൻ്റെ ഗ്രഹത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടെ ഈശ്വരീയമായിട്ടുള്ള ഭാവം നല്ലതുപോലെ പ്രകാശിക്കും. അപ്പോൾ രാമനും കൃഷ്ണനും പറയാൻ അക്രൂരനോട് ശ്രീകൃഷ്ണ ഭഗവാനാണ് പറയുന്നത്, അല്ല നമ്മളിപ്പോൾ ഒരു കാര്യത്തിന് വന്നതല്ലേ, ഇന്ദ്രധനുസ്യാഗത്തിനുമൊക്കെ ആണല്ലോ വന്നത്, ഒരു കാര്യത്തിന് വന്നപ്പോൾ അത് തന്നെ പോയിരിക്കും നല്ലത്. അങ്ങയുടെ ഭവനത്തെ തീർച്ചയായിട്ടും വരും, അതിന് ഉള്ള ഒരു അവസരമുണ്ട്, ആ അവസരത്തിൽ വരുന്നതായിരിക്കും. അങ്ങനെ പറഞ്ഞ അക്രൂരനെ പിന്നെ മടക്ക് കാണിച്ചു തരുന്നു. അക്രൂരനും പിന്നെ കംസൻ്റെ അടുക്കൽ ചെന്നു. ആ രഥം കംസൻ്റെ രഥമാണല്ലോ, രാമകൃഷ്ണന്മാർ വന്നിട്ടുണ്ട്, നന്ദഗോപുരം താമസിക്കുന്ന കൊട്ടാരത്തിൽ തന്നെയാണ് അവർക്ക് താമസിക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തിരിക്കുന്നത്. കംസന് വളരെ സന്തോഷമായിരുന്നു. ഇനി നാളെ തൻ്റെ അന്തകന്മാരെയൊക്കെ ശരിയാക്കാം എന്നുള്ളതാണ് സന്തോഷം. എന്നിട്ട് ഏതാണ്ട് സമയം 4 മണിയായി എന്ന് വിചാരിച്ചോളൂ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് നല്ലതുപോലെ വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ടാണ് രാമകൃഷ്ണന്മാരും മറ്റു ഗോപകുട്ടികളും ഇനി മധുരാപുരി ഒന്ന് കാണണ്ടേ. അപ്പോൾ അന്നത്തെ മധുരാപുരി എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ഇന്ത്യയിലുള്ള പട്ടണങ്ങളെക്കാളൊക്കെ വളരെ, അല്ലെങ്കിൽ സിറ്റികളെക്കാളൊക്കെ വളരെ പുരോഗമിച്ചതായിരുന്നു എന്നുള്ളതാണ് എല്ലാ തരത്തിലും. അതുകൊണ്ട് രാമകൃഷ്ണന്മാരും ഗോപകുട്ടികളും മധുരാപുരി കാണാൻ ഇറങ്ങണം. രാമകൃഷ്ണന്മാർ വന്നിട്ടുണ്ടെന്നുള്ള വിവരം
മധുരയിൽ മുഴുവൻ പരന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് രാമകൃഷ്ണന്മാരെ ഒന്ന് കാണണം. അപ്പം ഇവരുടെ ബാലലീലകളെ പറ്റിയുള്ളതായ പിന്നെ വർത്തമാനം എല്ലായിടത്തും ചെന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രാമകൃഷ്ണന്മാർ സാധാരണ ആളുകളല്ല, ദിവ്യപുരുഷന്മാരാണ് എന്നുള്ളൊരു ഭാവം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആളുകൾക്ക് രാമനെയും കൃഷ്ണനെയും കാണണമെന്നുള്ള ആഗ്രഹം. അപ്പോൾ രാജവീഥിയിൽ കൂടിയിരായിരിക്കും ഇവർ വരുന്നത്. അപ്പോൾ രാജവീഥിയുടെ രണ്ട് ഭാഗത്തും ആളുകൾ നടന്നിരിക്കുകയാണ്, സ്ത്രീകളും പുരുഷന്മാരും. എന്ന് മാത്രമല്ല മാളികകളിലൊക്കെ സ്ത്രീകൾ നിൽക്കാണെന്ന്, അവർ വെറുതെ അല്ല നിൽക്കുന്ന പുഷ്പമൊക്കെ ആയിട്ടാണ്. രാമകൃഷ്ണന്മാരെ കാണുമ്പോൾ പുഷ്പവൃഷ്ടിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ, രാമകൃഷ്ണന്മാർ മുൻപിൽ പിന്നാലെ ഗോപകുട്ടികളാണ്. രണ്ട് കുട്ടിയാനകൾ അലങ്കരിച്ച കുട്ടിയാനകൾ ഏതിരിയാണ് കുശൃതിയോടുകൂടി നടക്കുന്നത്. ആ രീതിയിലാണ് രാമകൃഷ്ണന്മാർ നടക്കുന്നത്. അതനുസരിച്ച് തന്നെയാണ് കുട്ടികളും പോകുന്നത്. കാണുന്നവരുടെ മനസ്സിനെ കൗതുകം ജനിപ്പിക്കുന്ന രീതിയിലാണ് ഇവരുടേതായിട്ടുള്ള നടത്തവും ആ ഭാവങ്ങളുമൊക്കെ എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും രാമകൃഷ്ണനെ കാണുമ്പോൾ, രാമനെയും കൃഷ്ണനെയും കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. അപ്പോൾ അവരുടെ മുഖത്തേക്ക് നോക്കി കരുണാകടാക്ഷമൊക്കെ പൊഴിച്ച് പുഞ്ചിരിച്ച് അവരൊക്കെ അനുഗ്രഹിച്ചുകൊണ്ടാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന അവസരത്തിലാണ് പിന്നെ റോഡിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ കഴുകിയിട്ട് ചന്ദനവെള്ളമൊക്കെ തളിച്ച് ഓരോ വീടിൻ്റെയും ആ പടിക്കൽ മംഗളതിരുവ്യങ്ങൾ വയ്ക്കുക, അതുപോലെ തന്നെ ഭദ്രദീപം കൊളുത്തി വയ്ക്കുക, അലങ്കരിച്ചിരിക്കുക, ഇതൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നുണ്ടെന്നാണ് ഇങ്ങനെയൊക്കെ വേണം വീടൊക്കെ നന്നാക്കി വയ്ക്കാൻ, അതുപോലെ തന്നെ രാജവീഥികളൊക്കെ ശുദ്ധമാക്കിയും വൃത്തിയാക്കി ഒക്കെ വയ്ക്കാൻ എന്നുള്ളതാണ്. അപ്പോഴാണ് ഒരു രചകൻ അല്ലെങ്കിൽ ഒരു വെളുത്താടൻ, ധാരോളം വെളുത്താടന്മാർ പിന്നിലുണ്ട് ഇടദാസന്മാരായിട്ട്, വലിയ തുണിക്കെട്ടുകളുമായിട്ട് വരികയാണ് എന്നാണ്. കാണാൻ നല്ല കൗതുകമാണ്, പലരും തുണിക്കെട്ട് തലയിൽ ഇങ്ങനെ വെച്ചു. അത് സാധാരണ എന്ന് പല നിറത്തിലുള്ള തുണികളുള്ളതായ കെട്ടുകളാണ്. നമ്മൾ ഭഗവൻ മനുഷ്യനാട്ടി മനസ്സിപ്പിച്ച് ചോദിച്ചു രചകനോട് എന്താ തലയിലിരിക്കുന്നതാണ്. പറഞ്ഞത് കണ്ടാലറിയില്ല, ഇത് മുണ്ടാണ്. ഈ മുണ്ട് എവിടെ കൊണ്ടുപോകാം? ഈ മുണ്ട് ചക്രവർത്തി തിരുമനസിൻ്റെ പട്ടാമ്പരങ്ങളാണ്. ചക്രവർത്തി തിരുമനസിൻ്റെ പട്ടാമ്പരം ഞങ്ങൾക്കിത് ഒന്ന് രണ്ടെണ്ണം തരുവ് കൊടുക്കാൻ നമ്മൾ. നിങ്ങൾക്കോ ഗോപന്മാർക്ക്, പശുക്കളുടെ പിന്നല്ല നടക്കുന്നവർക്ക്, മഹാരാജാവിൻ്റെ വസ്ത്രങ്ങളാണ് നിങ്ങൾക്കതിന് ആഗ്രഹം വന്നിരിക്കുന്നത്. രാജ്യത്തിരുവിത്തിന് ആഗ്രഹം വന്നു കഴിഞ്ഞാൽ ഉടലിൻ്റെ മുകളിൽ തല കാണില്ല കാര്യം വന്നിരിക്കുന്നതാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചോണം. അങ്ങനെയാണോ? ശരി. അങ്ങനെ ആ രീതിയിലാണ് രചകൻ്റെതായിട്ടുള്ള സംഭാഷണം. രാജ്യത്തിരുവിത്തിന്മാർ പറഞ്ഞു ശരിയാണ്, രാജ്യത്തിരുവിത്തിൽ ആർക്കും ആഗ്രഹം വരാൻ പാടില്ലാണ്. അത് രാജാവിൻ്റെ അല്ലെങ്കിൽ രാജകൊട്ടാരത്തിലെ പദാർത്ഥങ്ങളിൽ പ്രജകളായിട്ടിരിക്കുന്ന ആളുകൾക്ക് ആഗ്രഹം തോന്നുന്നത് തെറ്റാണ്. ഇതിവിടെ പ്രജയല്ല, സർവീശ്വരനിലൂടെ വന്നിരിക്കുന്നു, മനുഷ്യനാട്യത്തിലാണ് ചോദിച്ചിരിക്കുന്നതാണ്. അപ്പോൾ രചകൻ്റെ ഭാവമൊക്കെ കണ്ടപ്പോൾ ഭഗവൻ ഇവനെ ശരിയായിട്ടൊരു പാഠം പഠിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. കരത്തിൻ്റെ ആഗ്രഹം കൊണ്ട് ഒരൊറ്റ വിട്ടുകൊടുത്ത് കഴുത്തിനാണ്. രാജദൈവത്തിന് ആഗ്രഹം വന്നു കഴിഞ്ഞാൽ ഉടലിൽ തല ഇരിക്കില്ലെന്നില്ല പറഞ്ഞിരിക്കുന്നു. ശരിക്കും ഒരു വിട്ടു തലതെറിച്ചു പോയി നാം, അതുപോലെ തലയിലുള്ള മുണ്ടുകെട്ടും പോയി. ഇത് കണ്ടപ്പം ബാക്കിയുള്ളവരെ മുണ്ടുകെട്ടിട്ടിട്ട് കൂട്ടി നാം, അല്ലെങ്കിൽ അവരുടെ തലയും തെറിച്ചു പോകുന്നറിയാമെന്നാണ്. കെട്ട് താഴെ വീണപ്പോഴത്തെ കഴിഞ്ഞ് ശരിക്ക് റോഡിൽ നിരക്കാൻ തരും. കുട്ടികളോട് പറഞ്ഞ് എടുത്തു കൊടുത്തോളൂ എത്ര വേണമെങ്കിലാണ്. രാമകൃഷ്ണന്മാരൊന്നോ രണ്ടോ വസ്ത്രം മാത്രം എടുത്തു, ബാക്കി കുട്ടികളൊക്കെ ആവശ്യത്തിന് എടുത്തുള്ളൂ. അപ്പോൾ ഈ വേഷത്തോട് കൂടിയിട്ടാണ് ഇനി അവരും മധുരാവർ കാണുന്നത്. ഒക്കെ പളപളായമാനമായിട്ടുള്ള വസ്ത്രങ്ങളാണ്. അപ്പോൾ ആളുകളൊക്കെ നോക്കുകയും ചെയ്യുന്നുള്ളതാണ്. പിന്നെ ബലഭദ്രാമസ്വാമികളാണെങ്കിൽ നല്ല ചന്ദനത്തിൻ്റെ നിറമാണ്, എന്നിട്ട് നീല വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനാണെങ്കിൽ ഇന്ദ്രനീലക്കല്ലിൻ്റെ നിറമാണ്, മഞ്ഞ വസ്ത്രവുമാണ് ധരിച്ചിരിക്കുന്നത്. പിന്നെ ഈ കുട്ടികളുടേതായിട്ടുള്ള വസ്ത്രധാരണമാണ്. അപ്പം കാണുന്നവർക്ക് നല്ല ഒരു അലങ്കരിച്ചതായ ആനകൾ പോകുന്നിരിക്കുന്നതായിട്ട് വലിയൊരു പൂരത്തിൻ്റെ പ്രതീതിയാണ് വരുന്നത്, ഇവർ പോകുന്നത് എന്നാണ്. അപ്പോൾ ആളുകളൊക്കെ കൃഷ്ണനെയും രാമനെയും അല്ലെങ്കിൽ ഗോപന്മാരെയും ഒക്കെ പ്രശംസിക്കുകയാണ്. ആ വൃന്ദാവനത്തിലുള്ള പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ ധന്യരാണെന്ന്, അവരെന്നും ഈ രാമനെയും കൃഷ്ണനെയും കാണുന്നില്ല എന്നാണ്. നമുക്ക് ഒരു ആദ്യമായിട്ട് കാണുകയാണ്, നമുക്ക് നമ്മുടെ കണ്ണെടുക്കാൻ തോന്നുന്നില്ല രാമൻ്റെയും കൃഷ്ണൻ്റെയും രൂപത്തിൽ നിന്ന്, അത്ര ആകർഷകരമായിട്ടാണെന്ന്. അതൊക്കെ രാമനും കൃഷ്ണനും കേൾക്കുന്നുണ്ട്, അവരെയൊക്കെ ശരിക്കും അനുഗ്രഹിക്കും, കടാക്ഷ വിഷുകളെ കൊണ്ട് അനുഗ്രഹിക്കുന്നുണ്ടാണ്. എന്നിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ഒരു നെയ്ത്തുകാരൻ്റെ കടയിൽ കയറുന്നുണ്ടാവും.
നെയ്ത്തുകാരൻ്റെ കടയിൽ കയറിപ്പോൾ തന്നെ അവൻ പീഠങ്ങളൊക്കെ നീട്ടി കൊടുത്തു. അപ്പോഴത്തേക്ക് അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു കംസൻ്റെ അലക്കുകാരനായിട്ട് രജതൻ്റെ കഴുത്തൊക്കെ ശരിയാക്കി വന്നിരിക്കുന്നു, അത് കൃഷ്ണൻ അഴിച്ചിരിക്കുന്നു പറഞ്ഞു. കൃഷ്ണനും രാമനൊക്കെ പീഠം കൊടുത്തു. എന്നിട്ട് അവിടെ നെയ്തു വെച്ചിരിക്കുന്ന വസ്ത്രങ്ങളൊക്കെ പല നിറത്തിലും പറഞ്ഞു ഒക്കെയാണ്. അതുപോലെ ചില ആഭരണങ്ങളും ഉണ്ട് നൂലുകൊണ്ട് നെയ്തു വെച്ചിരിക്കുന്നത്, ഇതൊക്കെ നിങ്ങളുടേതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ രാമനും കൃഷ്ണനും എടുത്തു എന്ന് വരാൻ വേണ്ടി എടുത്ത് മറ്റു കുട്ടികൾ അവർക്ക് നല്ലൊരു അവസരം, അവരിഷ്ടം പോലെ എടുത്തു എടുത്തിട്ട് അതുമൊക്കെ അവരനുഭവമാണ്. എന്നിട്ട് ഈ നെയ്ത്തുകാരനെ അനുഗ്രഹിക്കാം, ഈഹത്തിലും പരത്തിലും നിനക്ക് എല്ലാ തരത്തിലുള്ള സൗഭാഗ്യം ഉണ്ടാവട്ടെ. ഈഹത്തിൽ എന്ന് പറഞ്ഞാൽ സുഖ സമ്പൽ സമൃദ്ധമായ ജീവിതം, പരത്തിൽ എന്ന് പറഞ്ഞാൽ മോക്ഷവും. അപ്പോൾ ഇവിടെ അമ്പലത്തിൽ കൊണ്ടുവന്നിട്ട് ഒടയാടെ സമർപ്പിക്കുക, അല്ലെങ്കിൽ ആഭരണങ്ങൾ സമർപ്പിക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതാണ് ഫലം കിട്ടുന്നിരിക്കുന്നത്. അത് പ്രഹ്ലാദൻ്റെ പിന്നെ സ്തുതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ബിംബത്തിൽ ചാർത്തിയാൽ പ്രതിബിംബത്തിൽ വരും. എത്രമാത്രം സമ്പത്ത് ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നോ അത്രമാത്രം സമ്പത്ത് നമ്മളിലേക്ക് വരികയാണെന്നാണ്. സമർപ്പിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒക്കെ പോവുക ചെയ്തിരിക്കുന്നതാണ്. അത് മഹാബലി പാഠം പഠിപ്പിക്കുന്നുണ്ട്. യോഗ്യമായ പാത്രം സമർപ്പിക്കാനുള്ളത് ഭഗവാനാണ് തന്നെ. ആ ഭഗവാനിൽ തന്നെ പാത്രമെന്ന് പറഞ്ഞാൽ പതനാത്രായതീതി പാത്രം, അത് പതിപ്പിക്കില്ല എന്നുണ്ട്. ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് പതിക്കും. ഭഗവാന് കൊടുത്ത് ആരും നശിച്ചിട്ടില്ല എന്നുള്ളു, കൊടുക്കാത്തവരൊക്കെ നശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം കേരളത്തിലെ ക്ഷേത്രങ്ങളൊക്കെ നാശം വരാൻ കാരണം എന്താണ്? ഇത് തന്നെയെന്നാണ്, ആ ഭഗവാനിലുള്ള സമർപ്പണ ബുദ്ധി വന്നിട്ടില്ല എന്ന്. അതുകൊണ്ട് അത് അന്യാധീനമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഇനിയും ക്ഷേത്രങ്ങൾ ഉദ്ധരിക്കുന്നവർ ശരിയായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിൻ്റെ കമ്മിറ്റികളായാലും കൊള്ളാം, സെക്രട്ടറി ആയാലും കൊള്ളാം, ഖജാൻജി ആയാലും കൊള്ളാം, അത് അമ്പലം മാത്രമല്ല ആശ്രമങ്ങൾ നടത്തുന്ന ആളുകൾ. സമർപ്പണ ബുദ്ധി ഇല്ലെങ്കിൽ ഭാവിയിൽ നാടിന് ഉപദ്രവത്തെയായിരിക്കും സൃഷ്ടിക്കുന്നത്, അവർക്കും നാടിനുമൊക്കെ ഉപദ്രവമായിട്ട് തീരും. അല്ല നല്ല രീതിയിലാണെങ്കിൽ നാടിനും അവർക്കും ഈഹത്തിലും പരത്തിലും ഭദ്രമായ ഒരു ജീവിതത്തിന് കാരണമായിട്ട് തീരുക. ആ മാലാകാരനൊക്കെ അങ്ങനെ അനുഗ്രഹിച്ചിട്ടാണ്, അല്ല നെയ്ത്തുകാരനെ അനുഗ്രഹിച്ചിട്ടാണ് പിന്നെ മാലാകാരൻ്റെ അടുക്കിലേക്ക് പോകുന്നത്. ഈ മാലാകാരൻ നല്ല ഭക്തനാണ്. മാലാകാരന് വലിയൊരാഗ്രഹമുണ്ട് രാമകൃഷ്ണന്മാർക്ക് തൻ്റെ കൈകൊണ്ട് തന്നെ കെട്ടിയിട്ടുള്ളതായ മാലയൊക്കെ കൊടുക്കണം എന്നുള്ളത്, അവരെ ചാർത്തണം എന്നുള്ള ആഗ്രഹം. വളരെ നാളായിട്ട് കൊതിച്ചിരിക്കുകയാണ് രാമകൃഷ്ണന്മാരെന്നെങ്കിലും മധുരയിൽ വരും. മധുരയിൽ വരുമ്പോൾ തൻ്റെ കൈകളെ കൊണ്ട് തന്നെ കെട്ടിയിട്ടുള്ള മാല ചാർത്തണം, അതിനുള്ള അവസരം വന്നിരിക്കും. അവിടെ പീഠമൊക്കെ നീട്ടി കൊടുത്തു ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് മാലകളും ചെണ്ടുകളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു, നിങ്ങളുടേതാണിത്, ഇഷ്ടമുള്ളത് എടുത്തോടാൻ. അതായത് ഭഗവാനും വരുമ്പോൾ രാമസ്വാമികളും ഇഷ്ടമുള്ളതെടുത്തും എൻ്റെ കുട്ടികൾ ആ കുട്ടി തൻ്റേതായിട്ടുള്ള പാലിശ്യമായിട്ടുള്ള ഭാവത്തിൽ അവരും അവർക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്ത് കഴിഞ്ഞിരിക്കണം. കുട്ടികളെന്ന് പറഞ്ഞ് ഏതാണ്ട് 10 വയസ്സിനോട് പ്രായമുള്ള കുട്ടികളാണ് വന്നിരിക്കുന്നത് അർത്ഥം. എന്ന് പറഞ്ഞാൽ ഇന്നത്തെ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ 5th സ്റ്റാൻഡേർഡുകാരാണ്. അപ്പോൾ അവർക്കുള്ള കുശൃതികളൊക്കെ ഉണ്ട് ഈ കുട്ടികൾക്ക് എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലാണ് കുട്ടികൾ. അപ്പോൾ അത്രയും കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അങ്ങോട്ട് പോകുമ്പോഴാണ് മാലാകാരനെയും അനുഗ്രഹിക്കുന്നത്. അപ്പം പൂമാല അമ്പലത്തിൽ കൊണ്ട് ചാർത്തി കഴിഞ്ഞാലും എന്താ വരുന്നത്? ഇവിടെയുള്ള ജീവിതവും പിന്നെ ഈ ലോകജീവിതം കഴിഞ്ഞിട്ട് പരലോകത്ത് ചെന്ന് കഴിഞ്ഞാലും അവർക്ക് മുക്തി കിട്ടും, അല്ലെങ്കിൽ സായുജ്യം കിട്ടും എന്നുള്ളതാണ് സങ്കല്പം. അവ രുഗിണി സ്വയംവരത്തിന് മാല ചാർത്തിയാലും ഇത് തന്നെയാണ് പ്രയോജനം എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ചാർത്തത് നമ്മുടെ കല്യാണം വേഗത്തിൽ നടക്കണം എന്നുള്ളതാണ്. പക്ഷെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരനുമായിട്ട് ചേരലാണ് ശരിയായിട്ടുള്ള